Hare Krishna. Hare Krishna Mataji. Hare Krishna class തുടങ്ങാം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്मै ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഹരം സ്ഥാപിതം ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാന്തി സുപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീയുഗം സപ്രജാപതിം സജീവം സാദ്വൈതം സാവധൂതം പരമസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സകലവേദ ശ്രീശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനെ നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ വ്രഗദാമതായ നഗരഗ്രാമധാരിണി നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പുജാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയോസി കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം സരസ്വതീം വ്യാസം തതോ അഷ്ടപ്രായേഷു നിത്യം ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭക്തിനൈഷ്ഠികീ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. തുടങ്ങി. ഹരേ കൃഷ്ണ മാതാജി. ഭയങ്കര എക്കോ ഉണ്ട്. ഓക്കെ, ഇനി നമ്മള് അടുത്തത് ഇപ്പൊ നമ്മൾ പ്രാർത്ഥനയിൽ വെച്ച് എല്ലാവരും മ്യൂട്ടാണ്. നിങ്ങൾക്ക് എക്കോ വരുത്തുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭയങ്കര എക്കോ നമുക്ക് കേൾക്കാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ചൈതന്യ പ്രഭു കൂടി യാത്ര ചെയ്യുമ്പോ കേൾക്കുന്നുണ്ടോ? അതാണ് ഭയങ്കര എക്കോ. അതൊന്ന് ഓഫ് ചെയ്യാൻ പറയും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ സോറി. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. എക്കോ വരുന്നുണ്ടോ? എല്ലാവരും മ്യൂട്ട് ചെയ്തിട്ടില്ല, അതാണ്.
ഇപ്പൊ ശരിയായോ? ഓക്കെ. എല്ലാവരും ദയവേത് മ്യൂട്ടിലിട്ടുണ്ട്. ആരുടെയോ ഒരു ഇത് വരുമ്പോഴാണ് ഡിസ്റ്റർബൻസ് വരുന്നത്. ഓണർന്നുള്ള മാതാജി മ്യൂട്ട് ചെയ്യാൻ പറ മാതാജി. ഹരേ കൃഷ്ണ. ശരിയായില്ലേ? ഇപ്പൊ ശരിയായി. നിങ്ങളെല്ലാം ആരെങ്കിലും രണ്ട് ഡിവൈസിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ. അപ്പൊ ദയവായി നിങ്ങൾ എല്ലാവരും എക്കോ വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ചൈതന്യ മഹാപ്രഭു, ഈ ലെവലിൽ ഇരുന്ന് കഴിഞ്ഞാൽ പ്രോബ്ലം ഇല്ല. ഇനി ആരും അൺമ്യൂട്ട് ചെയ്യരുത് കേട്ടോ, ദയവേത്. അതിൽ ആരുടെയാണെന്ന് എനിക്കറിയില്ല. ആരോ ഒരാളുടെ ഇതിലാണ് പ്രോബ്ലം വരുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ജാർഖണ്ഡില് പോയി കഴിഞ്ഞപ്പോ അവര് എല്ലാ മൃഗങ്ങളും കൂടെ ഹരകൃഷ്ണ മന്ത്രം കൂടെ ജപിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ പിന്നാലെ പോയി എന്നുള്ളതാണ് പറയുന്നത് അല്ലെ? അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയാണ് വന്നത്? ഒരു മിനിറ്റ്. സനാതന ഗോസ്വാമിയെ പറ്റിയിട്ടാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം വൃന്ദാവനത്തിൽ നിന്നുള്ള മടക്കയാത്രയിൽ ആദ്യം പ്രയാഗിലെത്തിയ മഹാപ്രഭു അവിടെ വെച്ച് രൂപഗോസ്വാമിയെയും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായ അനുപമനെയും കണ്ടുമുട്ടി. അനന്തരം മഹാപ്രഭു ബനാറസിലെത്തി. 2 മാസത്തോളം ശ്രീ സനാതന ഗോസ്വാമിക്ക് അവിടെ നിന്ന് അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ച് ഉപദേശം നൽകി. സനാതന ഗോസ്വാമിക്ക് നൽകിയ ഉപദേശങ്ങൾ അതിവിപുലമാകയാൽ ഇവിടെ പൂർണ്ണമായും ഉൾക്കൊള്ളിക്കുക സാധ്യമല്ല. പ്രധാന ആശയങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇനി വൃന്ദാവനത്തില് ഇപ്പൊ ജാർഖണ്ഡിൽ നിന്ന് പോന്നു. ഇനി അവിടെ നിന്ന് എവിടേക്കാ വന്നത്? വൃന്ദാവനത്തിൽ മടക്കയാത്ര ചെയ്യുകയാണ്. അപ്പോ ആദ്യം പ്രയാഗിലെത്തി. അവിടെ വെച്ചിട്ടാണ് രൂപ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായിട്ടുള്ള അനുപമനെയും കണ്ടുമുട്ടുന്നത്. അപ്പൊ ഈ രൂപ ഗോസ്വാമിയുടെ എൽഡർ ബ്രദറാണ് സനാതന ഗോസ്വാമി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്നിട്ട് ബനാറസിൽ എത്തുന്നു. അവിടെ 2 മാസത്തോളം സനാതന ഗോസ്വാമിക്ക് അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ച് ഉപദേശം നൽകി എന്നുള്ളതാണ് പറയുന്നത്. ആദ്യം രൂപ ഗോസ്വാമിക്കാണ് 10 ദിവസം ചൈതന്യ മഹാപ്രഭു വേദ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. അതിനുശേഷമാണ് സനാതന ഗോസ്വാമി അവരുടെ അടുത്ത് എത്തുന്നത്. അപ്പൊ സനാതന ഗോസ്വാമിക്ക് നൽകിയ ഉപദേശങ്ങൾ അതിവിപുലമാണ്. അപ്പൊ ഇതില് ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നവാബ് ഹുസൈൻ ഷായുടെ കീഴിലുള്ള ബംഗാൾ ഗവൺമെന്റിൽ മന്ത്രിസഭാംഗമായിരുന്ന സനാതന ഗോസ്വാമി മുൻകാലത്ത് സകാര മല്ലിക് എന്നറിയപ്പെട്ടിരുന്നു. മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ചേരാൻ ആഗ്രഹിച്ചതിനാൽ സേവനത്തിൽ നിന്നും വിരമിച്ചു. നവാബ് ഹുസൈൻ ഷായുടെ കീഴിലുള്ള ബംഗാൾ ഗവൺമെന്റിൽ മന്ത്രിസഭാംഗമായിരുന്ന സനാതന ഗോസ്വാമി. ഇപ്പോ സനാതന ഗോസ്വാമിയും രൂപ ഗോസ്വാമിയും വന്നു കഴിഞ്ഞിട്ട് ഈ നവാബ് ഹുസൈൻ ഷാ അവിടെ മുഗൾ ഗവൺമെന്റ് ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ അവരുടെ മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്നു. അപ്പൊ അത് അവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല. ഒരു സാരസ്വത ബ്രാഹ്മണരാണ് ശരിക്കും പറഞ്ഞാല്. അപ്പോ പക്ഷെ അവര് ഫോഴ്സ് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇവരെ ആ ഒരു ജോലിയിൽ ചേർക്കുന്നത്. അപ്പൊ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ആ ഒരു മുസ്ലിം പേര് അവർക്ക് കൊടുക്കുകയാണ് ആ സമയത്ത്. അതാണ് സനാതന ഗോസ്വാമിയുടെ പേരാണ് സകാര മല്ലിക് എന്നുള്ളതായിരുന്നു അത് മുസ്ലിം ഗവൺമെന്റ് ഇതിലായിട്ട്. അപ്പോൾ മുസ്ലിം മാരിയാണ് അവർ ആക്ട് ചെയ്തിരുന്നത് ആ ഒരു ജോലിയുടെ ഭാഗമായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ സമുദായത്തിൽ നിന്ന് അവരെ എല്ലാം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്, ഈ 2 പേരെയും. മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ചേരാൻ ആഗ്രഹിച്ചതിനാൽ സേവനത്തിൽ നിന്നും വിരമിച്ചു. വൃന്ദാവനത്തിൽ നിന്നും മടങ്ങുന്ന വഴി വാരണാസിയിൽ എത്തിയ മഹാപ്രഭു സഹായിയായ മഹാരാഷ്ട്ര അപ്പൊ ഇതിന്റെ സ്റ്റോറി എന്താണെന്നുണ്ടെങ്കിൽ സനാതന ഗോസ്വാമിയും രൂപ ഗോസ്വാമിയും ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുപോലെ അവരൊരു തവണ കാണുന്നുണ്ട്. അപ്പൊ കാണുമ്പോൾ രൂപ ഗോസ്വാമിയും ഇവര് തീരുമാനിക്കുകയാണ് എന്തായാലും നമ്മൾക്ക് ഇനി ഭക്തി സേവനങ്ങൾ ആണ് ലൈഫിന്റെ ലക്ഷ്യം എന്ന് അവര് മനസ്സിലാക്കി. അവര് തീരുമാനിക്കുകയാണ് എന്തായാലും ഇതിൽ നിന്ന് വിരമിക്കണം എന്ന്, ഇത് ഗവൺമെന്റിൽ നിന്ന്. എന്നിട്ട് അവരെന്ത് ചെയ്യും? രൂപ ഗോസ്വാമി വോളണ്ടിയർ റിട്ടയർമെന്റ്
ചോദിച്ചു വാങ്ങും. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബോട്ട് സ്വർണ്ണ നാണയങ്ങളാണ് അവർക്ക് കിട്ടുന്നത്. എന്നിട്ട് അതും കൊണ്ട് പോവാണ്. അപ്പൊ അതില് എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ 50% വൈഷ്ണവർക്ക് വേണ്ടിയിട്ട് ചെലവാക്കും. ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൊടുക്കും. ബാക്കി 25% അവരുടെ ബന്ധുമിത്രാദികൾക്ക്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള 25% ഒരു പേഴ്സണൽ എമർജൻസി എന്ന് പറഞ്ഞ് കീപ്പ് ചെയ്യും. അതിൽ നിന്നുള്ള ഒരു 10,000 സ്വർണ്ണ കോയിൻ സനാതന ഗോസ്വാമിക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആവശ്യം വന്ന് ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അതും വെച്ചിട്ടാണ് പോരുന്നത് രൂപഗോസ്വാമി. എന്നിട്ടാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് എത്തുന്നത്. അത് കഴിഞ്ഞ് സനാതന ഗോസ്വാമിക്ക് അത്ര എളുപ്പമായിരുന്നില്ല. കാരണം നവാബ് ഹുസൈൻ ഷേഖ് ആണെന്നുണ്ടെങ്കിൽ ഇവരെ വെച്ചിട്ടാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അവർക്ക് തനിയെ ഭരിക്കാന്ന് പറഞ്ഞ് ആലോചിക്കാനും കൂടി പറ്റില്ല ഈ രണ്ടുപേരില്ലാണ്ട്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ സനാതന ഗോസ്വാമി പോവാനായിട്ട് സമ്മതിക്കില്ല. അപ്പൊ എന്ത് ചെയ്യും സനാതന ഗോസ്വാമി? കുറച്ച് ദിവസമൊക്കെ പിടിച്ചു നിൽക്കും. അത് കഴിഞ്ഞ് ഒരു രക്ഷയില്ല, അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് കാണുമ്പോ എനിക്ക് വയ്യ, ഞാൻ ലീവ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ് ലീവ് എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? വീട്ടിലിരുന്ന് അവിടെയുള്ള ചുറ്റുള്ള ആൾക്കാരെ മുഴുവൻ കൂടി ഭാഗവതം സപ്താഹമാരി നടത്താൻ തുടങ്ങും. ഭാഗവതം പഠിപ്പിക്കാൻ തുടങ്ങും അവരെയൊക്കെ. അപ്പൊ ഇതറിയില്ലല്ലോ നവാബ് ഹുസൈൻ ഷേഖ്. അപ്പൊ നവാബ് ഹുസൈൻ ഷേഖ് എന്ത് വിചാരിക്കും? ഓ എന്തോ ഇങ്ങർക്ക് വയ്യ, ഒന്ന് പോയി കാണണം കുറച്ച് ദിവസമായി വന്നിട്ട് എന്ന് പറഞ്ഞ് ഇവർ വീട്ടിൽ വരുമ്പോ എന്താണ് അവിടെ നല്ല ഭാഗവത ഇത് നടത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മനസ്സിലാവും ഇത് ചീറ്റിംഗ് പരിപാടിയാണെന്ന്. ഉടനെ തന്നെ അവരെ എന്ത് ചെയ്യും? ജയിലിൽ കൊണ്ടുപോയിടുകയാണ്. ഇനി രക്ഷപ്പെടരുത് എന്നും പറഞ്ഞിട്ട്. അവിടെ നിന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ജയിലില് അവിടെ ജയിലറായിട്ടുണ്ടാവുമല്ലോ അയാളെ പിടിച്ച് അയാൾക്ക് ഈ 10,000 സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത് സനാതന ഗോസ്വാമി. എന്നിട്ടാണ് ഇവരെ കൂടെ ചേരുന്നത്, മഹാപ്രഭുവിന്റെ കൂടെ ചേരുന്നത്. അപ്പൊ അത്രയും അവര് റിച്ച് ആയിരുന്നു അവരാ ഗവൺമെന്റില്. പക്ഷെ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് അത്രയും ഒരു ബോട്ട് സ്വർണ്ണ നാണയങ്ങളെല്ലാം വൈഷ്ണവ സേവയ്ക്കും റിലേഷൻസിനൊക്കെ വേണ്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവര് കയ്യിൽ ഒരു സ്വർണ്ണ നാണയം പോലും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. നന്നായിട്ടുണ്ടാവും ആ സ്റ്റോറി, പക്ഷെ നമ്മൾക്കത് ഡീപ്പായിട്ട് പറയാനുള്ള സമയമില്ല കേട്ടോ. അപ്പോ വൃന്ദാവനത്തിൽ നിന്ന് മടങ്ങുന്ന വഴി വാരാണസിയിലെത്തിയ മഹാപ്രഭു സഹായിയായ മഹാരാഷ്ട്ര ബ്രാഹ്മണനോടൊപ്പം ശ്രീ തപന മിശ്രയുടെയും ചന്ദ്രശേഖരുടെയും അതിഥിയായി. അപ്പൊ ഇനി അവിടെ നിന്ന് ഇവിടെ പോന്നിട്ട് എവിടെ എത്തിയത്? തപന മിശ്ര, ചന്ദ്രശേഖർ അവരുടെ വീട്ടിലാണ്. മായാവാദ സമ്പ്രദായത്തിലെ മഹാസന്യാസിയായ ശ്രീപാദ പ്രകാശാനന്ദ സരസ്വതിയായിരുന്നു ആ സമയത്ത് വാരാണസിയിലെ പ്രമാണി. മഹാപ്രഭു വാരാണസിയിൽ വസിച്ചിരുന്ന സമയത്ത് അവിടുത്തെ സമൂഹ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ സാമാന്യ ജനങ്ങൾ കൂടുതൽ ആകൃഷ്ടരായി. അപ്പൊ എന്താണ്, അവിടെ ഇങ്ങനെ സങ്കീർത്തനമൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ അവിടെ വരുമായിരുന്നു. മഹാപ്രഭു സന്ദർശിച്ച സ്ഥലത്തൊക്കെ, പ്രത്യേകിച്ച് വിശ്വനാഥ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ അവിടുത്തെ അനുഗമിക്കുമായിരുന്നു. ഇവരിൽ ചിലർ മഹാപ്രഭുവിന്റെ ശാരീരിക സവിശേഷതകളാലും, അത് ഗോൾഡൻ കോംപ്ലക്ഷൻ ആണ്, ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ അത്രയും അട്രാക്റ്റീവ് ആയിരുന്നു എന്നാണ് പറയുന്നത് കണ്ടു കഴിഞ്ഞാല്. അപ്പൊ അവരെ കാണുമ്പോൾ എല്ലാവരും ആകർഷകർ നിറയെ പേര് വരും. മറ്റു ചിലർ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രകീർത്തിക്കുന്ന അവിടുത്തെ ശ്രവണാവൃതമായ സുന്ദര ഗാനങ്ങളാലും, അപ്പൊ അതുപോലെ കീർത്തനങ്ങളാണല്ലോ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നത് ഭഗവാനെ കുറിച്ചുള്ളത്. അപ്പൊ അതിൽ ആകർഷകരായിട്ടാണ് നിറയെ പേര് വന്നിരുന്നത്. മായാവാദ സന്യാസിമാർ തങ്ങളെ സ്വയം നാരായണനായാണ് വിശേഷിപ്പിക്കുക. വാരണാസിയിൽ ഇന്നും ധാരാളം മായാവാദി സന്യാസിമാർ നിറഞ്ഞു കവിയുന്നു. മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ അദ്ദേഹം ദർശിച്ച ചിലർ മഹാപ്രഭു സ്വയം നാരായണൻ തന്നെയാണെന്ന് നിരൂപിച്ചു. ഈ വാർത്ത സന്യാസി ശ്രേഷ്ഠനായ പ്രകാശാനന്ദയുടെ ശിബിരത്തിലും എത്തി. അപ്പൊ എന്താണ്, ഇപ്പൊ മായാവാദി സന്യാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സങ്കല്പത്തിലെ വ്യക്തി രൂപത്തിലല്ല ഭഗവാനെ അറിയുന്നത്. ഒരു എന്താണ് പ്രകാശ രൂപം അങ്ങനെ പറയുമല്ലോ. അപ്പൊ അവരുടെ കൺസെപ്റ്റ് അനുസരിച്ച് ഇത് കഴിയുമ്പോൾ, നമ്മുടെ ഒരു ജന്മം കഴിയുമ്പോൾ ഭഗവാനിലേക്ക് നമ്മൾ ലയിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു സെപ്പറേറ്റ് എക്സിസ്റ്റൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് അവരെന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ നാരായണന്മാരാണ്, മറിച്ച് നമ്മള് ഭഗവാനിലേക്ക് ലയിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ സ്വയം നാരായണനായിട്ടാണ് അഹം ബ്രഹ്മാസ്മി, നമ്മൾ ഓരോരുത്തരും നാരായണനാണ് എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്. അപ്പൊ അങ്ങനെ പക്ഷെ ശരിക്കും പറഞ്ഞാല് ഇപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ടല്ലേ അർജുനനോട്, നീയും ഞാനും ഒരുപാട് കാലം അല്ല, എനിക്കും നിനക്കും ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ഇനിയും ഒരുപാട് ജന്മങ്ങൾ വരാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ തനി എക്സിസ്റ്റൻസ് ഉണ്ട് എന്നുള്ളതാണ് അല്ലെ. അപ്പൊ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തെ ദർശിച്ച ചിലർ മഹാപ്രഭു സ്വയം നാരായണൻ തന്നെയാണ് നിരൂപിച്ചു. അപ്പൊ ഇതിൽ കണ്ടപ്പോ ആ കീർത്തനവും ആ രൂപവും എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ആകർഷകരായിട്ട് അവർ പറഞ്ഞു ഇത് പരമദിവ്യത്വ പുരുഷൻ തന്നെയാണ് എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പൊ ഈ വാർത്ത പ്രകാശാനന്ദന്റെ ചെവിയിലും എത്തി. ഭാരതത്തിൽ മായാവാദ സമ്പ്രദായവും ഭാഗവത സമ്പ്രദായവും തമ്മിൽ സദാ ഒരു പ്രത്യേക ആധ്യാത്മിക സ്പർദ്ധ നിലനിന്നിരുന്നു. അപ്പൊ എന്താണ് ഇതാണ് അവര് രണ്ട് തരാണല്ലോ.
ഒന്ന് ഭഗവാനിൽ ലയിക്കുന്നു എന്ന് പറയുന്നു, മറ്റേതിൽ എന്താ പറയുന്നത്, ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നു, പക്ഷെ നമ്മൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു എക്സിസ്റ്റൻസ് ഉണ്ട്, നമ്മളായിട്ടാണ് നിലനിൽക്കുന്നത്, ആത്മീയ ഒരു ശരീരം നമ്മൾക്ക് കിട്ടുന്നു മാത്രമേ ഉള്ളൂ. ഭഗവതാമത്തിൽ നമ്മൾ സേവന മനോഭാവത്തോടു കൂടി നിൽക്കുന്നു എന്നുള്ള മാതിരിയാണ് അടുത്തത് ഭാഗവത സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇപ്പൊ രണ്ടും തമ്മില് രണ്ട് തരത്തിലുള്ള ആൾക്കാർ തമ്മിൽ എപ്പോഴും അടിയാണ്. മഹാപ്രഭു ഒരു വൈഷ്ണവ സന്യാസിയാണെന്ന് പ്രകാശാനന്ദ സരസ്വതിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാർത്ത തന്നെ അറിയിച്ചവരുടെ മുന്നിൽ പ്രകാശാനന്ദ സരസ്വതി മഹാപ്രഭുവിന്റെ മഹത്വത്തെ ലഘൂകരിച്ച് അവതരിപ്പിച്ചു. അപ്പൊ വൈഷ്ണവ സന്യാസിയാണെന്ന് അറിയാം ചൈതന്യ മഹാപ്രഭു. അപ്പൊ എന്ത് അപ്പൊ മായാവാദികളാവുമ്പോ അത് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പൊ അത് കാരണം പ്രകാശാനന്ദ സരസ്വതി പറഞ്ഞു, ഏയ് അത്രയ്ക്ക് മഹത്വമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. സങ്കീർത്തന പ്രസ്ഥാനം വെറും ഒരു മതവികാരം മാത്രമാണെന്ന് അഭിപ്രായം ഉണ്ടായിരുന്നതിനാൽ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാന പ്രചാരത്തെ അദ്ദേഹം ആക്ഷേപിച്ചു. അപ്പൊ അവരെ സംബന്ധിച്ച് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സംസ്കൃതത്തിൽ പാണ്ഡിത്യം ഉണ്ടാവണം, വേദങ്ങളൊക്കെ പഠിക്കണം, അത് അറിഞ്ഞ് അത്തരം ശ്ലോകങ്ങളൊക്കെ നമ്മൾ റിസൈറ്റ് ചെയ്യണം, ഒരു പൂജ ചെയ്യണം, അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് മായാവാദി കൺസെപ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ സങ്കീർത്തന പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും, ഒരു വിദ്യാഭ്യാസമുള്ള ഒരു കൊച്ചുകുട്ടിയിൽ നിന്ന് ഏറ്റവും പ്രായമുള്ള 90 വയസ്സുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാം. അതിന് നമുക്ക് പ്രത്യേകിച്ച് ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ല അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് അതിനെ വെറും തുച്ഛമായിട്ടാണ്, നിസ്സാരമായിട്ടാണ് അവര് പ്രകാശാനന്ദ സരസ്വതി കരുതിയിരുന്നത്. വേദാന്തത്തിന്റെ അതിഗംഭീര വക്താവായതിനാൽ അദ്ദേഹം തന്റെ അനുയായികളോട് സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ആസക്തരാകാതെ വേദാന്ത പഠനത്തിൽ ശ്രദ്ധ ചെലുത്തുവാൻ ഉപദേശിച്ചു. അപ്പൊ എന്താണ് പ്രകാശാനന്ദ സരസ്വതി പറഞ്ഞ് തന്റെ അനുയായികളോട് എന്ത് പറഞ്ഞു, ഇതിലൊന്നും ആകർഷകരാവരുത്, ഇതൊക്കെ ഒരു ചെപ്പടി വിദ്യയാണ്, അത് ആൾക്കാരെ ഇങ്ങനെ എന്താ പറയാ ബ്രെയിൻ വാഷ് ചെയ്യാനായിട്ടുള്ള പരിപാടികൾ മാത്രമാണ്, നിങ്ങൾ സമയം വേസ്റ്റ് ചെയ്യാണ്ട് വേദാന്തം പഠിക്കൂ എന്നാണ് പ്രകാശാനന്ദ സരസ്വതി തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. മഹാപ്രഭുവിന്റെ ഭക്തനായി തീർന്ന ഒരു ബ്രാഹ്മണൻ പ്രകാശാനന്ദയുടെ വിമർശനം സഹിക്കാൻ കഴിയാതെ മഹാപ്രഭുവിന്റെ സമക്ഷം തന്റെ ദുഃഖം പ്രകടിപ്പിക്കാനായി ചെന്നു. എന്നാൽ അതിലെ ഒരു ബ്രാഹ്മണൻ, അതായത് ശരിക്കും ചൈതന്യ മഹാപ്രഭുവിലെ ആകർഷനായിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യനായി മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ അയാൾക്ക് സഹിച്ചില്ല ആ ബ്രാഹ്മണന്. അപ്പൊ എന്ത് ചെയ്യും, എന്നിട്ട് മഹാപ്രഭുവിന്റെ അടുത്തേക്ക് വന്നു. താൻ പ്രകാശാനന്ദയുടെ മുന്നിൽ മഹാപ്രഭുവിന്റെ നാമം ഉച്ചരിച്ചപ്പോൾ പ്രകാശാനന്ദ മഹാപ്രഭുവിനെ ശക്തമായി വിമർശിച്ചു എന്നിരിക്കലും അദ്ദേഹം ചൈതന്യ എന്ന് പല തവണ ഉച്ചരിക്കുന്നത് താൻ ശ്രദ്ധിച്ചു എന്നും ബ്രാഹ്മണൻ അറിയിച്ചു. അപ്പൊ എന്താ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രകാശാനന്ദ സരസ്വതി അതിനെ പറഞ്ഞു, ഇതെല്ലാം ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല, അത് മറ്റുള്ളവരെ എന്താ പറയുക തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള രീതിയിലാണല്ലോ പ്രകാശാനന്ദ സരസ്വതി പറഞ്ഞത്. പക്ഷേ ഈ പറയുമ്പോ ഒക്കെ ആ ചൈതന്യ മഹാപ്രഭു ചെയ്യുന്നത് ശരിയല്ല, ചൈതന്യ മഹാപ്രഭു അങ്ങനെ ഓരോ തവണയും ചൈതന്യ ചൈതന്യ എന്നുള്ള വാക്കുകൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നുണ്ട് അല്ലെ. അപ്പൊ അത് ശ്രദ്ധിച്ചു എന്നാണ് പറയുന്നത് ബ്രാഹ്മണൻ. എന്നാൽ ഒരിക്കൽ പോലും കൃഷ്ണ എന്ന് അദ്ദേഹത്തിന് ജപിക്കാൻ കഴിയാതിരുന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്നും ബ്രാഹ്മണൻ മഹാപ്രഭുവിനെ അറിയിച്ചു. അപ്പൊ എന്താണ് പറഞ്ഞത്, അപ്പൊ പക്ഷേ ഒരിക്കലും കൃഷ്ണ എന്നുള്ള ഒരു വാക്ക് പ്രകാശാനന്ദ സരസ്വതിയുടെ വായിൽ നിന്ന് വന്നിട്ടില്ല, ഇത്രയും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും. അപ്പൊ കൃഷ്ണ എന്നുള്ള ഒരു വാക്ക് നമ്മൾക്ക് ഉച്ചരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനും ഭഗവാന്റെ കാരുണ്യം ഉണ്ട് എന്ന് കാണിക്കുകയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ചൈതന്യ എന്ന് ഒരുപാട് തവണ ഉച്ചരിച്ചുവെങ്കിലും കൃഷ്ണ എന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണന്റെ തിരുനാമം ഉരുവിടാൻ മായാവാദികൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടെന്ന് മഹാപ്രഭു പുഞ്ചിരി തൂകിക്കൊണ്ട് ഭക്തനായ ആ ബ്രാഹ്മണനോട് വിശദമാക്കി. മായാവാദികൾ സദാ ബ്രഹ്മം, ആത്മാ, ചൈതന്യ തുടങ്ങിയവയെല്ലാം ഉച്ചരിക്കുമെങ്കിലും അവർ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അപരാധികൾ ആകയാൽ അവർക്ക് കൃഷ്ണന്റെ തിരുനാമം ജപിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പൊ അതാണ്, നമ്മൾക്ക് ഭഗവാനോട് യഥാർത്ഥത്തിലുള്ള ആ ഒരു ഭക്തി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ നാമം ഉച്ചരിക്കാനായിട്ട് ഭഗവാൻ നമ്മളെ അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് നമ്മൾക്ക് കൃഷ്ണ എന്ന് ഉച്ചരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് എന്നാണ് പറയുന്നത്. അവർ ഭഗവാൻ ഇപ്പൊ നോക്കൂ, ഹിരണ്യകശിപുവിനെ നോക്കൂ. ഹിരണ്യകശിപുവിന് ഇത്രയും പ്രഹ്ലാദ് വന്നു കഴിഞ്ഞിട്ട് നാരായണ നാരായണ ജപിച്ചുകൊണ്ടാണ് ഇരുന്നിരുന്നത് അല്ലെ. പക്ഷെ ഒരു തവണയെങ്കിലും ആ നാമം ആരാണ് ഹിരണ്യകശിപുവിന്റെ വായിൽ വന്നോ? ഇല്ല. കാരണം അവർക്കത് സാധിക്കില്ല. അസുരഗുണമുള്ളത് ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ നാമം ജപിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. കൃഷ്ണ എന്ന നാമവും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനും അഭിന്നരാണ്. നിരപേക്ഷ തലത്തിൽ സർവ്വതും അതീന്ദ്രിയ പരമാനന്ദമാകയാൽ അവിടെ നാമം, രൂപം, നിരപേക്ഷ സത്യരൂപം ഇവയെല്ലാം തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതായത് ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമാണ് ആ ശരീരം എന്ന് പറയുന്നത്. ഭൗതിക ഘടകങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല, പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല. നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു അല്ലെ. സച്ചിദാനന്ദ സ്വരൂപനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ
ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപവും ഭഗവാന്റെ ഗുണങ്ങൾ ഇതിലൊന്നും വ്യത്യാസമില്ല. ഭഗവാൻ തന്നെയാണ് എല്ലാം എന്നാണ് പറയുന്നത്. നാമം, രൂപം, നിരപേക്ഷ സത്യ സ്വരൂപം ഇവയെല്ലാം തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാനെയാണ് വായി കൊണ്ടുവരുന്നത്. അപ്പൊ അത്രയും നമ്മൾ ആ ഒരു ഭക്തിയോട് കൂടിയിട്ട് വേണം നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ കൂടെ ഭഗവാൻ വരികയാണ്. അപ്പോ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ അന്തരമില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും തങ്ങളുടെ ബാഹ്യദേഹത്തിൽ നിന്നും ഭിന്നരായ ജീവജാലങ്ങളിൽ നിന്നും ഭഗവാൻ വ്യത്യസ്തനാണ്. അപ്പൊ നമ്മൾ ഒരു സാധാരണ മനുഷ്യനായിട്ടോ ജീവജാലങ്ങളായിട്ടോ ഭഗവാനെ നമ്മൾ കമ്പയർ ചെയ്യാനായിട്ട് പാടില്ല. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ സ്ഥിതി കാരണം ഭഗവാനെയും അവിടുത്തെ തിരുനാമം, യശസ് തുടങ്ങിയവയെ കുറിച്ചുമെല്ലാം യഥാർത്ഥത്തിൽ ഗ്രഹിക്കുക സാമാന്യ ജനങ്ങൾക്ക് അത്യന്തം പ്രയാസമാണ്. കാരണം എന്താണ്? നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം പൂർണ്ണമല്ല. നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു അറിവ് നമ്മൾക്ക് കിട്ടില്ല നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്കും മേലെയുള്ള ആ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഋഷികേശനായിട്ടുള്ള ഭഗവാനെ കുറിച്ചിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. ഭഗവാന്റെ നാമരൂപ ലീലകളും കീർത്തിയുമെല്ലാം ഒരേ അതീന്ദ്രിയ താതാത്മ്യങ്ങളാകയാൽ ഭൗതിക ഇന്ദ്രിയ കസർത്തുക്കളാൽ അവ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. എന്താ പറയുന്നത്? ഭഗവാന്റെ, അതായത് നമ്മൾ ഭൗതികമായിട്ടുള്ള നമ്മുടെ ചിന്തകൾ പോലെ നമ്മളൊരു മനുഷ്യനായിട്ട് ഭഗവാനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഏതോ മാജിക് ചെയ്യണം, മജീഷ്യന്മാരി ആണ്. ഒരു മജീഷ്യൻ നമ്മുടെ മുമ്പിൽ എന്തൊക്കെയോ കാണിക്കും അല്ലെ, അതൊക്കെ നമ്മൾ വിശ്വസിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ അതിന്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാലോ അയാൾ ഏതെങ്കിലും ഒരു എന്താണ് അയാളുടെ ആ കൈയിന്റെ സ്പീഡ് അതൊക്കെയാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം കൊണ്ട് പറഞ്ഞ കാണാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാജിക് പഠിപ്പിക്കുന്ന ഒരു ഇതിൽ പോകുമ്പോഴാണ്, ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാം ആ സ്പീഡിന്റെ ഇതുകൊണ്ട്, അതായത് നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ എത്രയാണ് വളരെ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിന്റെ ഉള്ളിൽ ഒരു സാധനങ്ങൾ മാറുകയാണെങ്കിൽ ആ മാറുന്നത് നമ്മൾ അറിയില്ല. അത്രയും ഇൻപെർഫെക്റ്റ് ആണ് നമ്മുടെ കണ്ണുകൾ. അങ്ങനെയാണ് നമ്മുടെ സിനിമകളൊക്കെ അവര് ഫോം ചെയ്യുന്നത് അല്ലെ, കണ്ടിന്യൂസ് ഒരു ഇത്രയും പല ഫ്രാഗ്മെന്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ തുടർച്ചയായിട്ടുള്ള ഒരു മൂവിയായിട്ട് നമുക്ക് എന്തുകൊണ്ടാണ് തോന്നുന്നത്? അത്രയും സ്പീഡായിട്ട് അതിനെ മൂവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് ആ മാറ്റങ്ങൾ അറിയില്ല. അതുപോലെയാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ കസർത്തുകൾ കൊണ്ട് ഭഗവാന്റെ രൂപങ്ങളും ലീലകളും കീർത്തിയും എല്ലാം മനസ്സിലാക്കാനായിട്ട് സാധ്യമല്ല. ബ്രഹ്മസാക്ഷാത്കാരത്തിലോ അഥവാ ഈശ്വരനിൽ ലയിച്ചു ചെയ്യുമ്പോൾ അനുഭവവേദ്യം സായുജ്യമുക്തി അനുഭവ വേദ്യമാകുന്നതിലും ഉയർന്ന പരമാനന്ദത്തിന് ഉറവിടമാണ് ഭഗവത് ലീലകളുമായുള്ള അതീന്ദ്രിയ ബന്ധം. ഇപ്രകാരമല്ലായിരുന്നുവെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കുന്നവർ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളാൽ ആകർഷരാകുമായിരുന്നില്ല. എന്താ പറയുന്നത്? സായുജ്യമുക്തി, ആദ്യത്തെ മുക്തി എന്ന് ഈ ഭഗവാന്റെ ഈ ബ്രഹ്മജ്യോതി, അതാണ് പറയുന്നത് പ്രകാശ രൂപത്തിൽ നമ്മൾ എത്തുക എന്നുള്ളതാണ് സായുജ്യമുക്തി എന്ന് പറയുന്നത്. അവിടെ നമ്മളൊരു എന്താ പറയാ ആത്മീയ കണമായിട്ട് മാറുകയാണ് ചെയ്യാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ വന്നതിൽ ഒരു ആക്ഷൻ ഒന്നും ഇല്ല. അവിടെ നമ്മളൊരു ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ നമ്മളുടെ ആത്മാവിന്റെ സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? അത് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഉറങ്ങുമ്പോഴാണെങ്കിലും നമ്മളുടെ എന്തെങ്കിലും സ്വപ്നങ്ങളോ ഒക്കെ ആയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണും അല്ലെ, അങ്ങനെയൊക്കെ. അപ്പൊ എപ്പോഴും നമ്മളുടെ അത്രയും ആക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു ആത്മാവിന്റെ പ്രകൃതിക്ക് യോജിച്ചതല്ല സായുജ്യമുക്തി എന്ന് പറയുന്നത്. അവിടെ ഭഗവാന്റെ രൂപമോ ഭാവമോ ഒന്നും നമ്മൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്, അങ്ങനത്തെ ഒരു മുക്തി ഒരു ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു മുക്തി ആഗ്രഹിക്കില്ല. അവരെന്താണ് ആഗ്രഹിക്കുക? ഭഗവാന്റെ ആ വ്യക്തിഗത രൂപത്തിലുള്ള ഓടക്കുള്ളിൽ ഓതുന്ന ഭഗവാന്റെ ആ ധാമത്തിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ ലീലകളൊക്കെ ആസ്വദിക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം അല്ലെ. അത് ഇവർക്കും അതെ. അതായത് ഇപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പൊ ഈ ബ്രഹ്മജ്യോതി സായുജ്യമുക്തി കിട്ടുന്ന ആൾക്കാര് വീണ്ടും താഴെ ഈ ഭൗതിക ലോകത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അത് നിരന്തരമാവണമെന്നില്ല എന്നാണ് പറയുന്നത്. അനന്തരം മഹാപ്രഭുവിന്റെ ഭക്തജനങ്ങൾ മഹാപ്രഭുവും പ്രകാശാനന്ദ സരസ്വതിയും ഉൾപ്പെടെയുള്ള എല്ലാ സന്യാസിമാരെയും ക്ഷണിച്ചുകൊണ്ട് ഒരു മഹായോഗം വിളിച്ചുകൂട്ടി. അപ്പൊ എന്ത് ചെയ്തു? മഹാപ്രഭുവിന്റെ ആൾക്കാർക്ക് ഭയങ്കര സങ്കടമായി, അനുയായികൾക്ക് അല്ലെ. അപ്പൊ എന്തായാലും ഇതിനൊരു തീർപ്പ് നമ്മൾക്ക് കണ്ടുപിടിക്കണം. കാരണം അവരത്രയും എന്താണ് ഈ ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലുന്നതൊന്നും ശരിയല്ല എന്നൊക്കെയല്ലേ പറയുന്നത്. അത് കാരണം കൊണ്ട് ഇരു പണ്ഡിതരും ശ്രീ ചൈതന്യ മഹാപ്രഭുവും പ്രകാശാനന്ദ സരസ്വതിയും സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ആത്മീയ മൂല്യത്തെക്കുറിച്ച് സുദീർഘമായ പ്രഭാഷണം നടത്തി. അതിന്റെ രത്ന ചുരുക്കം താഴെ നൽകുന്നു. അതിനുശേഷം അവർ തമ്മിൽ സംഭാഷണത്തിലിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു അവിടെ വ്യക്തികൾ തമ്മിലുള്ള വിരോധമില്ല. നമ്മൾ അത് മനസ്സിലാക്കണം.
അവർക്ക് അവരുടെ ഫോളോ ചെയ്യുന്ന എന്താണ് സിദ്ധാന്തങ്ങളോടാണ് ഇതുള്ളത്, എതിർപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ചൈതന്യ മഹാപ്രഭുവിനോട് ഒരു വ്യക്തിഗതമായിട്ടുള്ള ഒരു വെറുപ്പ് പ്രകാശാനന്ദ സരസ്വതിക്കില്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭഗവാൻ സ്വയമാണ് അല്ലെ. അതുകൊണ്ട് അവർക്ക് എല്ലാവരും അവരുടെ സൃഷ്ടികളാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലാണ് ചൈതന്യ മഹാപ്രഭു കാണുക. അവിടെ വെറുപ്പ് എന്ന് പറയുന്നത് വരാനുള്ള ഇതേ ഇല്ലല്ലോ, ചാൻസേ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് വളരെ സൗഹാർദ്ദപൂർവമാണ് രണ്ടുപേരും ഇരുന്ന് ഈ പ്രഭാഷണം നടത്തുന്നത്. വേദാന്ത സൂത്ര അധ്യയനത്തെക്കാൾ അല്ലാതെ വന്ന് നമ്മൾ ഈ പൊളിറ്റിക്കൽ പാർട്ടികൾ ചെയ്യുന്ന മാതിരി എന്നിട്ട് വേറെ പറയുന്ന ആൾക്കാരെ വന്നു കഴിഞ്ഞാൽ അപ്പൊ കല്ലെറിഞ്ഞു, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എന്താണ് വാള് കുത്ത് അങ്ങനത്തെ പരിപാടികൾ ചെയ്തു. ഒരാളുടെ എന്തെങ്കിലും എന്താണ് ഇത് നടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു മീറ്റിംഗ് നടക്കുകയാണെങ്കിൽ അതിനെ നശിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണം നമ്മൾ നോക്കി. ബാക്ക് ഫയർ എന്ന് പറയില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. അതൊക്കെയാണ് നമ്മുടെ ഭൗതികതയിലുള്ള ആൾക്കാരുടെ ചിന്താഗതി എന്ന് പറയുന്നത്. പക്ഷെ ഇതെല്ലാം ആത്മീയ ലെവലുള്ള എന്താണ് സംഭാഷണങ്ങളും എന്താണ് അത്രയും ഉന്നതരായിട്ടുള്ള ആൾക്കാരുമാണ് അല്ലെ. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ആ ഒരു നമ്മൾക്ക് വ്യത്യാസം നമ്മൾക്ക് അറിയാം. അപ്പൊ ഇതിൽ നിന്നാണ് എങ്ങനെയായിരിക്കണം. അപ്പൊ അത്രയും സിദ്ധാന്തങ്ങളിൽ ഒരുപാട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ടാൾക്കാർ വന്നു കഴിഞ്ഞിട്ട് ഇതുമാതിരി ഇരുന്ന് സംഭാഷണം നടത്തുകയാണ് എല്ലാവരും ഇത്രയും ആൾക്കാരെ മുമ്പിൽ വെച്ച്. അപ്പോ അവര് ആരാണോ ശരി, അതായത് ഒരാൾക്ക് അവളെ മറ്റാൾക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അവരുടെ ഫോളോവർ ആവാൻ അന്ന് എല്ലാവരും തയ്യാറായിരുന്നു. അപ്പൊ നമ്മൾ തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നു ഓരോരുത്തർക്കും. വേദാന്ത സൂത്ര അധ്യയനത്തെക്കാൾ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനത്തിന് പ്രാധാന്യം നൽകാൻ കാരണം എന്താണെന്ന് മായാവാദി സന്യാസികളിൽ പ്രധാനിയായ പ്രകാശാനന്ദ സരസ്വതി ആരാഞ്ഞു. ഒരു സന്യാസിയുടെ കർത്തവ്യമാണ് വേദാന്ത സൂത്ര പഠനമെന്ന് അവിടുന്ന് അഭിപ്രായപ്പെട്ടു. സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ഏർപ്പെടാൻ മഹാപ്രഭുവിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പൊ പ്രകാശാനന്ദ സരസ്വതി ചോദിച്ചു എന്താണ് ഒരു സന്യാസിയുടെ കർത്തവ്യം. അപ്പൊ പറഞ്ഞു വേദാന്ത സൂത്ര പഠനമാണ്. അപ്പൊ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഏർപ്പെടാൻ കാരണം? ഈ വേദാന്തങ്ങളൊന്നും പഠിപ്പിക്കാണ്ട് അനുയായികളെ പഠിപ്പിക്കാണ്ട്. അപ്പൊ ഇത്രയും നമ്മൾക്ക് അറിയാം. ഇതിനു മുമ്പ് നമ്മൾ കേട്ടതാണ് ഇന്ന് ചൈതന്യ മഹാപ്രഭു അത്രയും വലിയ പണ്ഡിതനാണ്. കേശവ് കാശ്മീരിയെ എന്താണ് ഒറ്റ മിനിറ്റിലാണ് അല്ലെ തോൽപ്പിച്ചത്. എന്തായാലും 100 സംസ്കൃത ശ്ലോകങ്ങളാണ് ഗംഗാദേവിയെ പറ്റിയിട്ട് എഴുതിയിട്ട് അതില് തെറ്റ് കണ്ടുപിടിച്ചത് അല്ലെ ചൈതന്യ മഹാപ്രഭു. അപ്പൊ അദ്ദേഹം വേദാന്ത സൂത്രങ്ങളെ എല്ലാം പഠിച്ച ആളാണ് ശരിക്കും ചൈതന്യ മഹാപ്രഭു. എന്നിട്ടും എന്താണ് എനിക്കൊന്നും അറിയില്ല എന്നുള്ള ലെവലിലാണ് ഇപ്പോ കാണുന്നത്. ഹരേ കൃഷ്ണ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ട് നടക്കുകയാണ്. അനുയായികൾക്ക് വേദാന്തങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ പ്രകാശാനന്ദ സരസ്വതിയുടെ ഈ അന്വേഷണാനന്തരം മഹാപ്രഭു വിനയപൂർവ്വം ഇപ്രകാരം പ്രതിവചിച്ചു. ഒരു മഹാമൂഢനാകയാൽ ഞാൻ വേദാന്ത പഠനത്തിന് ശേഷം സങ്കീർത്തന പ്രസ്ഥാനം സ്വീകരിച്ചു. വേദാന്ത പഠനത്തിന് യോഗ്യതയില്ലാത്ത ഈ യുഗത്തിലെ അസംഖ്യം മൂഢന്മാരിൽ ഒരാളായി മഹാപ്രഭു ഇപ്രകാരം സ്വയം ചിത്രീകരിച്ചു. മൂഢന്മാർ വേദാന്ത പഠനത്തിൽ മുഴുകുന്നതിന് കാരണം സമൂഹത്തിൽ വളരെയധികം കോട്ടം സംഭവിച്ചിട്ടുണ്ട്. മഹാപ്രഭു ഇപ്രകാരം തുടർന്നു. ഞാൻ ഒരു മഹാമൂഢനാകയാൽ എന്റെ ആത്മീയ ഗുരു വേദാന്ത ദർശനത്തിൽ നിന്നും എന്നെ വിലക്കി. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കാൻ ശക്തമായ ഭഗവാന്റെ തിരുനാമ ജപമാണ് എനിക്ക് അനുയോജ്യമെന്ന് അദ്ദേഹം അരുളി ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഞാൻ എന്താ വേദാന്തം പഠിക്കാതെ എന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും ഒരു മൂഢനാണ്, എനിക്ക് ഈ സംസ്കൃതം ഒന്നും മനസ്സിലാവില്ല. അപ്പൊ അത് കാരണം കൊണ്ട് വേദാന്ത പഠനത്തിന് പകരം സങ്കീർത്തന പ്രസ്ഥാനം ഇതാണ് പറഞ്ഞു. എന്നെ പോലുള്ള ബുദ്ധി ഇല്ലാത്ത ആൾക്കാർക്ക് നല്ലത് ഭഗവാന്റെ നാമം എപ്പോഴും ജപിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ സങ്കീർത്തന പ്രസ്ഥാനം സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പറയും. അപ്പോ എന്താണ് മൂഢന്മാർ വേദാന്ത പഠനത്തിൽ മുഴുകുന്നത് കാരണം സമൂഹത്തിൽ വളരെയധികം കോട്ടം സംഭവിച്ചിട്ടുണ്ട്. മഹാപ്രഭു പറയാണ് ഈ ബുദ്ധി ഇല്ലാത്ത ആൾക്കാർ ഈ വേദാന്തൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാവില്ല. എന്താണ് വൈദ്യൻ ആളെ കൊല്ലും എന്ന് പറയില്ലേ, അപ്പൊ അതുമാതിരി. അപ്പൊ ഞാനൊരു മൂഢനായ കാരണം കൊണ്ട് എന്റെ ഗുരു എന്നോട് പറഞ്ഞു ഈ വേദാന്ത പഠനമൊന്നും നിനക്ക് പറ്റിയതല്ല ചൈതന്യ. അപ്പൊ അത് കാരണം നിനക്ക് പറ്റിയത് വല്ല ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് നടക്കുന്നതാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അത് തെരഞ്ഞെടുത്തത് എന്ന് പറയാണ്. തിരുനാമ ജപത്തിലൂടെ ഭഗവാനെ വാഴ്ത്തുകയല്ലാതെ വേറെ യാതൊരു ധർമ്മവും ഈ കലിയുഗത്തിലില്ല. വെളിവാക്കപ്പെട്ട സർവ്വധർമ്മശാസ്ത്രങ്ങളുടെയും അനുശാസനവും ഇതാണ്. ബൃഹത് നാരദീയ പുരാണത്തിലെ ഒരു ശ്ലോകവും എന്റെ ആത്മീയ ഗുരു എന്നെ അഭ്യസിപ്പിച്ചിട്ടുണ്ട്. ഹരേർ നാമ ഇവ കേവലം കലൗ നാസ്ത്യേവാഗതിരന്യത. അതുകൊണ്ട് എനിക്ക് പറ്റുന്നത് തിരുനാമ ജപമാണ്. അപ്പൊ എന്നെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ ഈ വേദാന്ത പഠനമൊന്നും ശരിയാവില്ല. അതുകൊണ്ട് എന്നോട് ഗുരു എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് ഹരേർ നാമ ഇവ കേവലം കലൗ നാസ്ത്യേവ. ഹരിനാമമാണ് ആകെ ഒരു വഴി, കേവലം ആകെയുള്ള മാർഗം. കലൗ നാസ്ത്യേവാഗതിരന്യ. വേറെ ഒരു ഗതിയില്ല. ഓരോന്ന് 3 തവണയാണ് പറഞ്ഞിട്ടുള്ളത്.
കാരണം അതിന് മേലെ ഒരു സത്യമില്ല. ഹരിനാമം മാത്രമാണ് ഈ കലിയുഗത്തില് നമ്മൾക്ക് ഇതായിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾക്ക് എടുക്കാം കേട്ടോ. സമയമായി, ആദ്യം കുറച്ച് സമയം വേസ്റ്റ് ആയി. ഹരേ കൃഷ്ണ. നാളെ നമ്മുടെ അവതാരിക അവസാനിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഹരേ കൃഷ്ണ. അതിനുശേഷം നമുക്ക് ഭാഗവതം ശ്ലോകം തുടങ്ങാം. ഹരേ കൃഷ്ണ.